എൻ്റെ പൊന്നുവിന് ഇപ്പോൾ മോൾട്ടിംഗ് ടൈമാണ്. അതായത് മോൾട്ടിംഗ് എന്ന് പറഞ്ഞാൽ പഴയ തുവൽ പൊഴിഞ്ഞ് പുതിയ തുകൽ വരിക എന്നുള്ളതാണ്. മൊത്തം തുവലൊന്നും പൊഴിഞ്ഞു പോകത്തില്ല, എങ്കിലും ചെറിയ ചെറിയ തുവലുകൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ കിളുത്ത് വരുന്നതായിട്ട് കാണാം. 2 ആഴ്ച മുതൽ 2 മാസം വരെയാണ് ഇവരുടെ തുവലുകൾ കിളിച്ച് വരുന്നത്. ഇവരുടെ സ്വഭാവം എന്ന് പറയുന്നത് ചില തത്തകൾ കടിക്കും, ചില തത്തകൾക്ക് ദേഷ്യം വരും, ചിലത് എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടിരിക്കും. ഉറങ്ങുമ്പോൾ അവരെ ഒരിക്കലും ഡിസ്റ്റർബ് ചെയ്യാതിരിക്കും. അവർക്ക് അസ്വസ്ഥത ഉള്ളത് കൊണ്ട് അവർക്ക് പെയിൻ കാണും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യലെന്ന് പറയുന്നത്.